ഹലോ, ഹായ്, നമസ്കാരം. ഇന്ന് ഞാൻ പറയണതേ, എന്താ നമ്മൾ കുറേ സീരിയസ് കാര്യങ്ങളും കുറേ അക്കാദമിക് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇനി ഞാനൊരു കാര്യം പറയാം. നമ്മൾ സാധാരണയായിട്ട് യൂസ് ചെയ്യുന്നൊരു വാക്കാണ് തഗ്, അല്ലേ? നമ്മുടെ കോളേജിൽ അല്ലെങ്കിൽ സ്കൂളിൽ അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സ് സർക്കിളിലൊക്കെ നമ്മൾ സംസാരിക്കുമ്പോൾ പറയും, അയ്യോ അവള് ഭയങ്കര തഗ്ഗാട്ടോ, അവള് വായ തുറന്നാൽ തഗ്ഗടിക്കുള്ളൂ കേട്ടോ, അല്ലെ ചെറുക്കം ഭയങ്കര തഗ്ഗാട്ടാ. ഈ തഗ് എന്നുള്ളൊരു വാക്ക് നമ്മൾ കുറേ കാലങ്ങളായിട്ട് നമ്മളത് കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്, യൂട്യൂബിൽ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ആക്ച്വലി എന്താണ് തഗ് എന്നറിയണ്ടേ? തഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിച്ച മീനിങ് അല്ല. ഇനിയപ്പോൾ ഇനി തഗ് എന്ന് പറയുമ്പോൾ എല്ലാവരും സൂക്ഷിച്ചിട്ട് പറഞ്ഞാൽ മതി, അവൻ ഭയങ്കര തഗ്ഗാട്ടാ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്തേ ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം. നമ്മുടെ IPC ഇന്ത്യൻ പീനൽ കോഡിലെ സെക്ഷൻ 310, 311 എന്താണ് തഗ് എന്ന് പറയുന്നത്. ആക്ച്വലി തഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വ്യക്തി മറ്റു വ്യക്തികളോ അല്ലെങ്കിൽ മറ്റു വ്യക്തികളുടെ ഗ്രൂപ്പുമായിട്ടോ ചേർന്ന് സ്ഥിരമായിട്ട് പതിവായിട്ട് കൊലപാതകങ്ങൾ നടത്തുക, ഈ കൊലപാതകങ്ങൾ നടത്തുകയും അല്ലെങ്കിൽ ഈ കൊലപാതകങ്ങളിലൂടെ റോബറി, അതായത് മറ്റുള്ളവൻ്റെ കൊലപാതകങ്ങൾ നടത്തുന്ന സമയത്ത് കൊല്ലുകയും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അതാണ് ഉദ്ദേശിക്കുന്നത്. അതായത് കൊലപാതകം നടക്കുന്നു, കൊലപാതകത്തോടൊപ്പം തന്നെ മറ്റുള്ളവരുടെ മുതലുകൾ അപഹരിക്കുക, മോഷ്ടിക്കുക, അതൊക്കെ ചെയ്യുന്നു. കുട്ടികളെ സ്ഥിരമായിട്ട് തട്ടിക്കൊണ്ടു പോവുക, മനസ്സിലായോ? ഇവരെയാണ് ആക്ച്വലി IPC തഗ് എന്ന് പറയണേ. അപ്പം ഇങ്ങനെ നമ്മൾ ഈ തഗ് എന്ന് പറഞ്ഞ വാക്ക് അല്ലെങ്കിൽ ആ ചെറുക്കൻ ഭയങ്കര തഗ്ഗാട്ട അല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാരൻ ഭയങ്കര തഗ്ഗാട്ട എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. തഗ്ഗിൻ്റെ അർത്ഥമൊക്കെ ഇങ്ങനെ ശരിക്കറിഞ്ഞിട്ട് യൂസ് ചെയ്താൽ മതി. ഓക്കെ, ഈ തഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അത് നോൺ പെയിലബിൾ ഒഫൻസാണ്, മനസ്സിലായോ? അപ്പോൾ ആ ഒഫൻസിൻ്റെ ഗ്രാവിറ്റി നിങ്ങൾ ചിന്തിക്കണം. അതായത് ഒരു കൊലപാതകങ്ങൾ നടത്തുന്ന വ്യക്തി അല്ലെങ്കിൽ കുട്ടികളെ തട്ടിക്കൊണ്ടുപോവുക, കൊലപാതകത്തിലൂടെ മറ്റുള്ളവരുടെ മുതലുകൾ മോഷ്ടിക്കുക, ഇതൊക്കെയാണ് തഗ്ഗിൻ്റെ അർത്ഥം. സെക്ഷൻ 311 ഇതിൻ്റെ പണിഷ്മെൻറ്റ് പറയണേ. പണിഷ്മെൻ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് 2 വർഷം തടവും അതോടൊപ്പം തന്നെ ഫൈനും ഉണ്ട്, മനസ്സിലായോ? ഇത്ര വലിയൊരു ഒഫൻസാണ് നമ്മൾ കളിയാക്കി കഴിഞ്ഞിട്ടും തമാശക്കായിട്ട് എപ്പോഴും യൂസ് ചെയ്യുന്നത്. ഇനി പുറത്തെ മനസ്സിലായില്ലേ? ഇനിയിപ്പോൾ ആരും തഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് നമ്മുടെ ഫ്രണ്ട്സിനെ ഒന്നും വിളിക്കേണ്ട, തമാശക്കാണെങ്കിലും അർത്ഥം വേറെയാണ്. ഓക്കെ, താങ്ക് യു.